നമസ്കാരം. നമുക്കിന്ന് നാടൻ പരിപ്പ് വട തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. കടലപ്പരിപ്പാണ് നമ്മൾ പരിപ്പ് വടയ്ക്ക് ഏറ്റവും നല്ലത്. നമ്മൾ ആ കടലപ്പരിപ്പ് ഒരു 3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്താണ്. വെള്ളം ഒട്ടുമില്ല നമ്മൾ എടുത്തതാണിത്. ഇനി നമുക്ക് ഈ കടലപ്പരിപ്പ് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒത്തിരി അങ്ങ് അരയാനും പാടില്ല. അപ്പോൾ നമ്മൾ അരയ്ക്കുന്നതിന് മുമ്പായിട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം നമ്മൾ കുതിർത്ത കടലപ്പരിപ്പ് ഒന്ന് മാറ്റി വയ്ക്കണം. അപ്പോൾ നമ്മൾ പരിപ്പ് ഇതുപോലെ തരിതരിപ്പായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് കടലപ്പരിപ്പാണ് കുതിർക്കാനിട്ടിരുന്നത്. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഇഞ്ചി നന്നായിട്ട് കൊത്തി അരിഞ്ഞതാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് പച്ചമുളകാണ്. ഒരു ചെറിയ 2 പച്ചമുളകാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. റൗണ്ടിൽ അരിഞ്ഞതാണ്. ഇനി നമ്മളിതിലേക്ക് ഒരു സവാളയുടെ പകുതിയാണ് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞാണ്. ഇനി സവാളയ്ക്ക് പകരം നമ്മൾ ഒരു 10 കൊച്ചുള്ളി റൗണ്ടിൽ അരിഞ്ഞ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ഒരു 2 ഉണക്കമുളക് എടുത്ത് അതിൻ്റെ അരിയെല്ലാം കുറച്ച് മാറ്റിയതിന് ശേഷം നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്താണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് ഇങ്ങനെ കൈ കൊണ്ട് എടുക്കുമ്പോൾ നമുക്ക് ഉരുട്ടാവുന്ന ഒരു പരുവം ആയിരിക്കണം. ഇനി നമുക്ക് പാനിൽ കുറച്ച് എണ്ണ ചൂടാകാനായിട്ട് വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഓരോ ബോൾസ് ആക്കി എടുക്കാം. പരിപ്പ് വടയുടെ വലിപ്പം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. നമ്മൾ ഓരോ ബോൾസ് ആക്കി എടുത്തു. അതിനുശേഷം നമ്മുടെ കൈവെള്ളയിൽ വെച്ച് നമുക്കൊന്ന് അമക്കി കൊടുക്കാം. ഇതുപോലെ ഷേപ്പാക്കി എടുക്കാം. നമ്മുടെ കൈയുടെ വെള്ള കൊണ്ട് തന്നെ നമുക്ക് പ്രസ് ചെയ്താൽ മതി. ഇനി നമുക്കിത് എണ്ണയിലിട്ട് കൊടുക്കാം. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളെ എണ്ണയിലിട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഇപ്പം മറിച്ചിടരുത്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തിരിച്ച് മറിച്ച് വിട്ടു. നമ്മുടെ പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമുക്ക് ബാക്കിയിരിക്കുന്ന മാവും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് വട എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 4 മണി സ്നാക്സിന് ഏറ്റവും നല്ലൊരു ചായക്കടിയാണിത്. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം.